ഇവിടെ എല്ലാം ഓക്കെയാണ്. മമ്മി അങ്കിളും പോയി. അപ്പൊ ആന്റിയോ? ആന്റി പോയിട്ടില്ല. അയ്യോ, അത് പ്രശ്നമാവത്തില്ലേ? ഏയ്, ആന്റിക്ക് നല്ല തലവേദനയാ. അതാ കല്യാണത്തിന് പോകാത്തെ. ഡിന്നർ കഴിഞ്ഞാൽ മിക്കവാറും മരുന്ന് കഴിച്ച് കിടന്നുറങ്ങും. ആന്റി ഉറങ്ങിയെന്ന് ഞാൻ ഉറപ്പുവരുത്താം. അത് കഴിഞ്ഞ് സി സി ടി വി ഓഫ് ചെയ്തിട്ട് നിങ്ങൾ മതിൽ ചാടിയാ മതി. അല്ല, ജോലിക്കാരിയോ? മറിയാമ്മയോ? അവര് ഭാഗ്യത്തിന് നേരത്തെ പോയി. അവരുണ്ടായിരുന്നെങ്കിൽ വെറുതെ ചാരപ്പണി ചെയ്ത് നടന്നേനെ. ഇപ്പൊ അത്രയും കുറച്ച് ടെൻഷൻ അടിച്ചാ മതിയല്ലോ. ചാരപ്പണിയൊക്കെ മോള് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും കുറച്ചുകൂടി ഇരുട്ടിട്ട് അങ്ങോട്ട് വരുന്നുള്ളൂ. ശരി, എന്നാ ഇവിടെ എത്തിയിട്ട് മിസ് കോൾ അടിച്ചാ മതി. ഏയ്, നിക്ക് നിക്ക്. എന്താ? അല്ല, ഇങ്ങനെ പെട്ടെന്ന് വെച്ചിട്ട് പോവാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കണ്ടേ? ഈ സിറ്റുവേഷനിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തോന്നുന്നു? അല്ല, ശിവദ പൊതുവേ എന്നെ അങ്ങനെ ഫോൺ ചെയ്യാറില്ലല്ലോ. കൂടുതലും ഹെലനോടും നോറിനോടല്ലേ ഫോണിൽ സംസാരിക്കാറ്. അതാ ഒരു വിഷമം. അവരോട് പറയുന്നത് നിന്നോട് പറയുന്ന പോലെ തന്നെയല്ലേ? അതെ, എന്നാ അത് നേരിട്ട് എന്നോട് തന്നെ പറഞ്ഞ പോരെ. നിനക്ക് എന്താ നീരജ പറ്റിയത്? ഏയ്, ഒന്നുമില്ല. പരിപാടി കഴിഞ്ഞാ നീ ഇങ്ങനെ എന്നെ വിളിക്കുന്നൊരു സംശയം. അതാ ഫോൺ വെക്കാൻ തോന്നാത്തത്. അതാണ് നിന്റെ പ്രശ്നം. എന്നാ നിന്നെ ഡെയിലി ഞാൻ വിളിച്ചോളാം. എന്താ പോരെ? ആ മതി, അത് മതി. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് സമയം കളയണ്ട. നമ്മുടെ പ്ലാൻ വർക്ക്ഔട്ട് ആവുന്നവരെ സീരിയസ് ആവണം. പിന്നെ ഞാൻ നിന്റെ കാര്യത്തിൽ സീരിയസ് ആ. ഓക്കേ ഓക്കേ, ബൈ.